ഹലോ ഫ്രണ്ട്സ്, വണ്ടി ടൊയോട്ട കോളിസ് ആണ്. കോളിസ് 2003 മോഡൽ വണ്ടിയാണ്. ഇതിൽ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് മെക്കാനിക്കൽ വർക്ക് ഉണ്ടായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം തന്നെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ക്ലച്ച്, അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ ബോൾ ജോയിൻറ്റ്, പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് സസ്പെൻഷനിലെ ചെറിയ വർക്കുകൾ, പിന്നെ ഹാൻഡ് ബ്രേക്ക്, അങ്ങനെയുള്ള കുറച്ച് വർക്കുകൾ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മോഡിഫിക്കേഷനും നേരത്തെ വേറൊരു വർക്ക്ഷോപ്പിൽ വിട്ടിട്ട് കംപ്ലീറ്റും പണിത വണ്ടിയാണ്. വണ്ടി മുണ്ടക്കായം വണ്ടിയാണ്. അവിടെ വിട്ട് എല്ലാം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. എങ്കിലും കസ്റ്റമർക്ക് അതിൽ കുറച്ച് കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മളിവിടെ കൊണ്ടുവന്ന് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ വണ്ടി. ഇപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് സെൻട്രൽ കൺസോൾ കയറ്റി, നേരത്തെ സെൻട്രൽ കൺസോൾ ഉണ്ടായിരുന്നില്ല, സെൻട്രൽ കൺസോൾ കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാഷ്ബോർഡിൽ സ്റ്റിച്ച് ചെയ്ത് ഈ പർപ്പിൾ കളർ തന്നെ സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ലെവലിലേക്ക് നമ്മൾ ഡാഷ്ബോർഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റീരിയോ സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ കൺസോള്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഈ ഭാഗത്തൊക്കെ വലിയൊരു ബാറൊക്കെ വെച്ചിട്ട് എന്താ പറയുക, ഒരു മെറ്റലിൽ തന്നെ ഒരു വലിയൊരു ബാർ വെച്ചിട്ട് അതിലായിരുന്നു ഹോണും അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റും എല്ലാം ഇതിനകത്താണ് സെറ്റ് ചെയ്യുന്നത്. കാണുമ്പോൾ തന്നെ പക്ക ബോറായിരുന്നു ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ. അതുമാത്രമല്ല, എന്തെങ്കിലും ഒന്ന് തട്ടുക മുട്ട ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ വണ്ടിയാണെങ്കിൽ ശരി, വേറൊരു വണ്ടിയാണെങ്കിൽ ശരി, തട്ടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്താ വെച്ചാൽ നമ്മുടെ എക്സ്ട്രാ ബമ്പർ വയ്ക്കില്ല, അതിനേക്കാളും ഹെവി ആയിട്ടുള്ള പട്ട കൊണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഫ്രെയിം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് മാറ്റി 2 ഫോഗ് ലാമ്പ് മാത്രം നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലുള്ള ആ ഒരു ക്ലാമ്പ് വെച്ചിട്ട് ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്ത് ഹോണ് നമ്മൾ ഉള്ളിലേക്ക് ആക്കിയിട്ട് ചേസിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടേജ് ഈ ലുക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് നേരത്തെ ആ ഫോഗ് ലാമ്പ് ഉണ്ടായിരുന്നില്ല, നമ്മൾ ആ ഫോഗ് ലാമ്പും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ലിപ്പ് സ്കേർട്ട് കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഒരുപാടും നമ്മൾ എന്താ പറയുക, അവർക്ക് കട്ട് റൂട്ടും കാര്യങ്ങളും ആ റൂട്ട് അറിയില്ല. ഹിൽസ് ഏരിയ ആണ്, ഇത്തിരി ഹിൽ ടോപ്പിലാണ് അവരുടെ വീടിരിക്കുന്നത്. അപ്പോൾ അടിമുട്ടുന്ന ഒരു പ്രശ്നം കൊണ്ട് അവർ ലിപ്പോ സ്കേർട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നോർമലി ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ഹോൺ കണ്ടില്ലേ, ഹോൺ അടിയിലേക്ക് കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇതിൻ്റെ ലോഗോ സെറ്റ് ചെയ്തിട്ടുണ്ട്, ടൊയോട്ടയുടെ ലോഗോ. ഇത് ടൊയോട്ടയുടെ ലോഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തർ ആ ഒരു ഭാഗത്ത് കിട്ടുന്ന ടൈപ്പ് ലോഗോയാണ് ഇട്ടത്. ഈ ഒരു ടൈപ്പ് നേരത്തെ ഉള്ള തന്നെ ഒരു സ്ക്വയർ ടൈപ്പ് ആയിരിക്കും. അത് ദുബായിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതായിരിക്കും കൂടുതൽ കിട്ടുക. ഈ ഖത്തറിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കിട്ടും. നമ്മളിപ്പോൾ ഖത്തറിൽ നമ്മുടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞ ലോഗോയാണ് ഇത്. അപ്പോൾ ആ ഒരു ലോഗോ ഗോൾഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. അത് ഈ പർപ്പിൾ കളർ വരുമ്പോൾ അതിനോട് നല്ലോണം മാച്ചും ആകുന്നുണ്ട് ആ ലോഗോ. ഇല്ല, ഈ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 സൈഡ് മിറർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ബൊലീറോൻ്റെ മിററാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൽ ക്രോമ് സെറ്റ് ചെയ്തിട്ടില്ല, ക്രോമ് പിടിപ്പിക്കണം. ക്രോമ് വരുന്നുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഫുൾ സെറ്റായിട്ട് എത്തിക്കണം. അപ്പോൾ ക്രോമ് എൻ്റെ ഇന്ന് തീർന്നു പോയി. അപ്പോൾ ക്രോമ് സെറ്റ് ചെയ്തിട്ടില്ല, ചുമ്മാ പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ. ചെറിയൊരു ഒരു ബോൾട്ടിൻ്റെ വ്യത്യാസം വരെയുള്ള ആ ബോൾട്ട് നമ്മൾ അലൈൻ ചെയ്ത് ഇട്ടിട്ട് സെറ്റായി കഴിഞ്ഞാൽ കറക്റ്റായിട്ടിരിക്കും. അതുപോലെ വ്യൂവും കറക്റ്റായിട്ട് കിട്ടും. ഒരുപാട് ബെൻഡോ കാര്യങ്ങളോ ബോറൊന്നും ഉണ്ടാവില്ല, ബൊലീറോൻ്റെ ആയതുകൊണ്ട് നല്ല വ്യൂ ഉണ്ടാവും. ആ ക്രോമും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അട്രാക്റ്റീവായിരിക്കും കാണാനായിട്ടും എല്ലാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്ലാസ് വൈൻഡർ എന്ന് പറയുന്നത് എല്ലാം നല്ല ടൈറ്റായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറ്റാൻ പറ്റില്ല, പകുതി വെച്ച് സ്റ്റക്കായി പോകും. അങ്ങനെയായിരുന്നു ഇതിൻ്റെ ഗ്ലാസ് വൈൻഡർ കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മളിതിൻ്റെ ബീഡിങ് കംപ്ലീറ്റ് മാറ്റി. ഗ്ലാസ് വൈൻഡറിൻ്റെ എല്ലാ ബീഡിങ്ങും 4 ഡോറിലും ആ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. ആ കംപ്ലയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ബീഡിങ് മാറി സെറ്റ് ചെയ്തപ്പോൾ ആ ഒരു പ്രശ്നം തീർന്നു. പിന്നെ അതുപോലെ തന്നെ ഡോർ അടയ്ക്കുമ്പോഴും ഭയങ്കര ഒരു ഷെയ്ക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ചുമ്മാ നമുക്കൊന്ന് അടച്ചു കൊടുത്താൽ മതി, കറക്റ്റായിട്ട് ഇതാ. എന്ന് വെച്ചാൽ നമ്മൾ ഡോർ ലാച്ചും അതുപോലെ എല്ലാ ഡോറിലും ലാച്ചും മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതിലൊരു പ്ലാസ്റ്റിക്കിന് ഒരു കോട്ടിങ് മാതിരി ഒരു സാധനം വരും. അത് പോകുമ്പോഴാണ് നമുക്ക് അടയ്ക്കുമ്പോൾ ഒരു സൗണ്ടും അടയ്ക്കാനുള്ളൊരു ബുദ്ധിമുട്ടും നമുക്ക് പ്രയാസം ഇതിനകത്ത് വരുന്നത്. ഇത് ഇപ്പോൾ പക്കയായി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബീഡിങ്ങിൻ്റെ ചെറിയൊരു ടൈറ്റ് വരും. ഇതിപ്പോൾ എല്ലാ ഡോറും ഈസി ആയിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റും. ഈ ഒരു ബീഡിംഗ് ഒക്കെ പുതിയതാണ്, നമ്മൾ മാറ്റിയതല്ല, നേരത്തെ കസ്റ്റമർ മാറ്റിയ ബീഡിങ്ങാണ്. ആ ബീഡിങ്ങിൽ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു ടൈറ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ സെൻട്രൽ കൺസോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ടൊയോട്ടയുടെ ഒറിജിനൽ വരുള്ളൂ. അതും നമുക്ക് ഈ സീറ്റിനോട് മാച്ച് ആയിട്ടുള്ള കളറിന് ഇതിൽ 3-4 കളറിലെങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ സീറ്റിനോട് മാച്ച് ആകുന്ന കളറിൽ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിൽ നമ്മൾ ഡാഷ്ബോർഡിൽ സെറ്റ് ചെയ്ത് അതേ റെക്സിൻ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സെൻട്രൽ കൺസോൾ സെറ്റ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് 2 ക്ലാമ്പിലും അങ്ങനെ
എല്ലാം സെറ്റ് ചെയ്യുന്നത്. നല്ല തകിട് കൊണ്ട് നമ്മൾ ഇതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കിയിട്ടാണ് ഈ സെൻട്രൽ കൺസോൾ സെറ്റ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം ചെയ്തു വരുമ്പോൾ തന്നെ നല്ല റേറ്റും ആകും കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. നമ്മൾ ഇന്നോവയിലൊക്കെ സെറ്റ് ചെയ്യുന്നത് പോലെ അതേ ഇതിൽ തന്നെ സ്ട്രോങ് ആയിട്ട് നമുക്ക് ഇതാക്കാനും പറ്റും. ഡോറുകൾ കംപ്ലീറ്റ് നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഡോറ് വലിച്ചടയ്ക്കണം, അങ്ങനെ വെച്ചുകൊണ്ട് വലിച്ചിങ്ങനെ അടച്ചാൽ തന്നെ കിടക്കുമെന്ന് പറഞ്ഞാൽ അടിയുള്ളൂ. അപ്പോൾ അത് കംപ്ലീറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ബാക്കിൽ ഇതിൻ്റെ എന്താ പറയുക ലൈറ്റുകൾ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. നേരത്തെ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ലോക്കലായിരുന്നു. അത് കസ്റ്റമർ അവിടെ നിന്ന് സെറ്റ് ചെയ്ത് വന്നത് ലോക്കൽ സാധനമായിരുന്നു. പിന്നെ നമ്മളത് പറഞ്ഞ് നോർമലി ഈ ഒരു ടൈപ്പ് ഒറിജിനൽ സാധനം ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധാ ലോക്കൽ സാധനം ഇടുമ്പോൾ ഇതിനകത്ത് എന്താ പറയുക പെട്ടെന്ന് തന്നെ ഒരു 2-3 മാസം ആകുമ്പോഴത്തേക്കും അത് കംപ്ലൈൻ്റായി അത് പൊട്ടിപ്പോവാനും അതുപോലെ ബുദ്ധിമുട്ടാണ്. ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടല്ലോ, ഭംഗി കുറവാണ്, കാണാൻ തന്നെ നീറ്റ്നെസ് ഇല്ലാത്തൊരു സംഭവമാണ് അത്. അപ്പോൾ അത് മാറ്റി നമ്മൾ ഒറിജിനൽ ടൊയോട്ടയുടെ OE വരുന്ന സാധനം തന്നെ നമ്മൾ ഇട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ഒരുപാട് സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്, ഫുള്ള് സ്റ്റോക്കാണ് ഇപ്പോൾ ഈ ലൈറ്റ് 2 ടൈൽ ലൈറ്റും കാര്യങ്ങളെല്ലാം. ഈ ക്വാളിസിൻ്റെ ഏകദേശം സാധനങ്ങൾ ഞാനിപ്പോൾ ഫുള്ള് സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എൻക്വയറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് FS അല്ല RS ആണ്. നമുക്ക് ഈ സ്റ്റിക്കറൊന്ന് മാറ്റി കൊടുക്കണം. അതുപോലെ സ്റ്റിക്കർ ഒട്ടിയതും കറക്റ്റ് അല്ല, നേരെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. അത് കസ്റ്റമർ പറഞ്ഞാണ് നമ്മളത് ചെയ്തിട്ടില്ല. അതിപ്പോൾ എനിക്ക് നോക്കുമ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അതും കൂടെ ഒന്ന് മാറ്റണം. FS അല്ല RS ആണ്. അപ്പോൾ RSൻ്റെ ലോഗോ ഇട്ടിട്ട് നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെ വേറെ എത്രയാണ് വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു മുട്ടലുണ്ടായിരുന്നു. കസ്റ്റമർ കൊണ്ടുവരുമ്പോൾ തന്നെ ഇവിടെ മുട്ടിയിട്ടാണ് വന്നത്. ഇവിടെ മൊത്തം പെയിൻറ്റ് പോയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് അത് റബ്ബ് ചെയ്ത് പോളിഷ് ചെയ്ത് അതും കറക്റ്റാക്കിയിട്ടുണ്ട്. പിന്നെ വീൽ നെട്ടും അതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന നെറ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു ടൈപ്പായിരുന്നു. അപ്പോൾ അത് മാറ്റി നമ്മളിപ്പോൾ അല്ലെങ്കിൽ വരുന്ന വീൽ നെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നെറ്റ് ഇടുമ്പോൾ ചിലപ്പോൾ കാണാൻ ഭംഗി മറ്റേ കുടയുള്ള ടൈപ്പായിരിക്കും. അതിൻ്റെ വീൽ നെറ്റ് അഴിക്കാനുള്ള നെറ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിയും പോവും. അതുമാത്രമല്ല നമുക്കത് മേടിക്കാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ അലങ്കി ടൈപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചാകുമ്പോൾ ഇവിടെ തുരുമ്പ് കയറും. അത് അങ്ങനെയല്ല, ഇതിപ്പോൾ നമ്മൾ ഇട്ട് അഴിക്കുമ്പോഴും വേറെ എവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടുന്ന സംഭവമാണ് 12-ൻ്റെ അലങ്കി എന്ന് പറയുന്നത് അഴിക്കാനായിട്ട്. അതല്ല എന്ന് പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മറ്റു നെറ്റ് പറയണത് എവിടെയും കിട്ടില്ല അതിൻ്റെ ബോക്സ്. അത് മാത്രമല്ല അത് ഹെവി അല്ല ബോക്സ്, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അല്ലെങ്കിൽ ബോൾട്ടും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ചെയ്ത് സെറ്റാക്കിയിരിക്കുന്നത് അല്ലേ. അതുപോലെ ടോപ്പൊക്കെ അടിപൊളിയായിട്ട് അപ്പോൾസറി ചെയ്തിട്ടുണ്ട്. അതൊക്കെ നേരത്തെ കസ്റ്റമർ ചെയ്താണ് കേട്ടോ, നമ്മൾ ചെയ്തല്ല. നേരത്തെ പക്കയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. അപ്പോൾ ഇത്രയും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ഇത്രയും മാറ്റങ്ങളാണ് ഇതിനകത്ത് വരുത്തിയിരിക്കുന്നത്. ഓൾറെഡി വണ്ടി ഓക്കെ ലുക്കാണ്, പക്ഷേങ്കിൽ ഒന്നുകൂടെ നമ്മുടെ ഒരു ടേസ്റ്റിന് ബാക്കിയുള്ള വർക്കുകളോട് ചെയ്തപ്പോൾ വണ്ടി പക്ക ഓക്കെ ആയി, പക്ക വൃത്തിയായി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.